വിറ്റുപോകുന്ന പെൺമക്കളോടുള്ള കരുതൽ, അതുവഴി ഓരോ പെൺമക്കൾക്കും ആത്മവിശ്വാസം പകരുന്ന കവിത ശ്രീ മുരുകൻ കാട്ടക്കടയുടെ കനൽപ്പൊട്ട്. വിൽക്കുവാൻ നിരത്തിവെച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തിവെച്ചു പെൺകുരുന്നിനെ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ, അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വിൽക്കുവാൻ നിരത്തിവെച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തിവെച്ചു പെൺകുരുന്നിനെ. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവെച്ച തീറ്റയെ കട്ടെടുത്തു തിന്നപ്പോൾ നികൃഷ്ടനീതി സ്ത്രീധനം. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവെച്ച തീറ്റയെ കട്ടെടുത്തു തിന്നപ്പോൾ നികൃഷ്ടനീതി സ്ത്രീധനം. നാണമില്ലയാണതെന്നു പേരു ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിന്റെ ഉപ്പു തിന്നു വാഴുവാൻ. നാണമില്ലയാണതെന്നു പേരു ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിന്റെ ഉപ്പു തിന്നു വാഴുവാൻ. വിൽക്കുവാൻ നിരത്തിവെച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തിവെച്ചു പെൺകുരുന്നിനെ. ആദ്യമാദം എന്ന വേദം ചേർത്തുവെച്ച നീതികൾക്കു കൂട്ടുപോകുവാൻ കൊളുത്തിവെച്ചു നാം ഇരുട്ടിനെ. ഭീരുവെന്ന പേരിനേകനർഹനാണു പുരുഷനെന്ന നേരതിന്നിധാനമേ നഖങ്ങൾ കൂർത്ത കണ്ണുകൾ. ഭീരുവെന്ന പേരിനേകനർഹനാണു പുരുഷനെന്ന നേരതിന്നിധാനമേ നഖങ്ങൾ കൂർത്ത കണ്ണുകൾ. പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ, അറിയില്ലെങ്കിൽ അറിയിലും മറയില്ലെങ്കിൽ മറയിലും. ഉടലിനപ്പുറം കടന്ന പ്രണയമെന്ന പൊരുളിലും, ഉടലിനപ്പുറം കടന്ന പ്രണയമെന്ന പൊരുളിലും. പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ, നേടിടാൻ കഴിഞ്ഞിടില്ലവന്നവൾക്കുമേൽ ജയം. പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ, നേടിടാൻ കഴിഞ്ഞിടില്ലവന്നവൾക്കുമേൽ ജയം. പേടികൊണ്ടവന്നവളെ കൂടഴിപ്പുരാണമൊന്നിൽ പാതിവൃത്യ താഴടച്ചു ദേവതയാക്കി. പേടികൊണ്ടവന്നവളെ കൂടഴിപ്പുരാണമൊന്നിൽ പാതിവൃത്യ താഴടിച്ചു ദേവതയാക്കി. എരിഞ്ഞു തീരുവാൻ അടുപ്പു കൊള്ളിയല്ല പെണ്ണവൾ, പടർന്നു കത്തിടേണ്ടതാം അമർന്ന തീക്കനൽ. എരിഞ്ഞു തീരുവാൻ അടുപ്പു കൊള്ളിയല്ല പെണ്ണവൾ, പടർന്നു കത്തിടേണ്ടതാം അമർന്ന തീക്കനൽ. ഓർത്തുവയ്ക്ക നീ അവൾക്കു പാതി മാത്രമാണതിന്റെ പാതിയിൽ അവൾ പ്രപഞ്ചസാര സൗഭഗം. ഓർത്തുവയ്ക്ക നീ അവൾക്കു പാതി മാത്രമാണതിന്റെ പാതിയിൽ അവൾ പ്രപഞ്ച സൗഭഗം. ആരുമാരെയും ഭരിച്ചിടാതെ തോളുരുമ്മിയാൽ, ആരുമാരെയും ഭരിച്ചിടാതെ തോളുരുമ്മിയാൽ. കാടടക്കി നാടടക്കി ക്ഷീരപദ കൂടടക്കി, മാരി മഹാമാരികൾ തൻ വേരൊടുക്കി പോരൊടുക്കി. പൂർണ്ണതയ്ക്കു പൂർണ്ണമെന്നൊരർത്ഥമെന്ന നേരടക്കി, നാമിതേ വരച്ചിരം നിരജ്ഞതാം പരമ്പൊരുൾ. നേടുമന്ന് സ്ത്രീ പുരുഷ ശ്രീലയത്തിൽ മാനുഷർ, നേടുമന്നു സ്ത്രീ പുരുഷ ശ്രീലയത്തിൽ മാനുഷർ. വിൽക്കുവാൻ നിരത്തിവച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തിവച്ചു പെൺകുരുന്നിനെ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ, അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വിൽക്കുവാൻ നിരത്തിവച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തിവച്ചു പെൺകുരുന്നിനെ. നന്ദി.
ടി മധുസൂദനൻ നായർ എന്ന കവിയുടെ അഗസ്ത്യ ഹൃദയം എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ ആലപിക്കുന്നത്. രാമ രഘുരാമ നാം ഇനിയും നടക്കാം, രാവിന് മുമ്പേ കനൽ കാടുതാണ്ടാം, നോവിന്റെ ശൂലമുന മുകളിൽ കരയാം, നാരായ ബിന്ദുവിൽ അഗസ്ത്യനെ കാണാം. രാമ രഘുരാമ നാം ഇനിയും നടക്കാം, രാവിന് മുൻപേ കനൽ കാടുതാണ്ടാം, നോവിന്റെ ശൂലമുന മുകളിൽ കരയാം, നാരായ ബിന്ദുവിൽ അഗസ്ത്യനെ കാണാം. ഗിരിമകുടമാണ്ടാൽ അഗസ്ത്യനെ കണ്ടാൽ, പരതുപോലെ താരമിഴിയൊളി പുരണ്ടാൽ, ഗിരിമകുടമാണ്ടാൽ അഗസ്ത്യനെ കണ്ടാൽ, പരലുപോലെ താരമിഴിയൊളി പുരണ്ടാൽ, കരളിൽ കലക്കങ്ങൾ തെളിയുന്ന പുണ്യം, ജ്വരമാണ്ടൊരുടലിന് ശാന്തി ചൈതന്യം. ഒടുവിൽ നാമെത്തി ജന്മശൈലത്തിന്റെ കൊടുമുടിയിൽ വിടാരുമില്ലേ, ഒടുവിൽ നാമെത്തി ജന്മശൈലത്തിന്റെ കൊടുമുടിയിൽ വിടാരുമില്ലേ, വനപർണശാലയില്ലല്ലോ മനം കാത്ത മുനിയാമഗസ്ത്യനില്ലല്ലോ, മന്ത്രം മണക്കുന്ന കാറ്റിന്റെ കൈകൾ മരുന്നുരയ്ക്കുന്നതില്ലല്ലോ, മന്ത്രം മണക്കുന്ന കാറ്റിന്റെ കൈകൾ മരുന്നുരയ്ക്കുന്നതില്ലല്ലോ, പശ്യേമ ശരദശതം ചൊല്ലി തിന്നോരും പാച്ചോറ്റി കാൺമതില്ലല്ലോ, രുദ്രാക്ഷമെണ്ണിയോരാ നാഗഗന്ധിതൻ മുദ്രാതലങ്ങളില്ലല്ലോ, അഴലിൽ കുത്തുമർമ്മം ജയിച്ചോരു തലുതാമ പോലുമില്ലല്ലോ, അഴലിൽ കുത്തുമർമ്മം ജയിച്ചോരു തലുതാമ പോലുമില്ലല്ലോ, ദാഹം തിളച്ചാവിനാകമാകുന്നൊരാദിക്കിന്റെ വക്കു പുളയുന്നു, ദാഹം തിളച്ചാവിനാകമാകുന്നൊരാദിക്കിന്റെ വക്കു പുളയുന്നു, ചിത്തങ്ങൾ ചുട്ടു തിന്നാടുന്ന ചിതകളുടെ ചിരി പോലെ ചിതറിയ വെളിച്ചമർന്നു, കൺമുനകൾ കൂർച്ചുണ്ടു നീട്ടി അന്തിക്കിളിപ്പൂമേനി കൊത്തിപ്പിടിച്ചിരിക്കുന്നു, കൺമുനകൾ കൂർച്ചുണ്ടു നീട്ടി അന്തിക്കിളിപ്പൂമേനി കൊത്തിപ്പിടിച്ചിരിക്കുന്നു, ഭൗമമൗഢ്യം വാത്തുറന്നുള്ളിൽ വീഴുന്ന മിന്നാമിനിങ്ങനെ നുണച്ചിരിക്കുന്നു, മലവാദ തുപ്പും കനൽ ചീളുകൾ നക്കി മല ചുറ്റിയിലയും കരിന്തേളുകൾ, മണ്ണിലഭയം തിരയുന്ന വീരിന്റെ ഉമിനീരിൽ അപമൃത്യുവിൽ പാല് കുത്തിയാഴ്ത്തുന്നു, ചുറ്റും ത്രിദോഷങ്ങൾ കോപിച്ചു ഞെക്കുന്ന വന്യപ്രദോഷം വിറുങ്ങലിക്കുന്നു, സന്നിപാതത്തിന്റെ മൂർച്ചയാലി ശൈലനാടിയോ തീരെ തളർന്നിരിക്കുന്നു, ബ്രഹ്മിയും കപ്പക്കുടത്തൂവയും തേടി അഗ്നിവേശൻ നീല വിണ്ണു ചുറ്റുന്നു, ദാഹമേറുന്നു രാമദേഹമിടറുന്നു, ദാഹമേറുന്നു രാമദേഹമിടറുന്നു, നീർക്കിളികൾ പാടുമൊരു ദിക്കു കാണാം, അവിടെ നീർക്കടിക തേടി ഞാനൊന്നു പോകാം, നീർക്കിളികൾ പാടുമൊരു ദിക്കു കാണാം, അവിടെ നീർക്കടിക തേടി ഞാനൊന്നു പോകാം, കാലാൽ തടഞ്ഞതൊരു കൽച്ചരനു പാത്രം, കയ്യാലെടുത്തതൊരു ചാവുകിളി മാത്രം, കാലാൽ തടഞ്ഞതൊരു കൽച്ചരനു പാത്രം, കയ്യാലെടുത്തതൊരു ചാവുകിളി മാത്രം, കരളാൽ കടഞ്ഞതൊരു കൺചിമിഴുവെള്ളം, കരളാൽ കടഞ്ഞതൊരു കൺചിമിഴുവെള്ളം, ഉയരാൽ പിറപ്പുവറുമൊറ്റ മൊഴി മന്ത്രം, ആതുര ശരീരത്തിൽ ഇളയുന്ന നീർനാടി അന്ത്യപ്രതീക്ഷയായി കാണാം,
ആതുര ശരീരത്തിൽ ഇഴയുന്ന നീർനാടി അന്ത്യപ്രതീക്ഷയായി കാണാം. ഹരിനീല തൃണപ്പാളി തെല്ലുണ്ട് തെല്ലിടയ്ക്കിവിടെ ഇളവെക്കാം. തിന്നാൻ കരിമ്പുമില്ലെങ്കിലും കരുതിയൊരു കുംഭം തുറക്കാം. അതിനുള്ളിൽ അളയിട്ട നാഗത്തെ വിട്ടിന്നി കുടലു കൊത്തിക്കാം. വയറിന്റെ കാളനും കാലിന്റെ നോവും ഈ വ്യതയും മറക്കാം. ആമത്തിൽ ആത്മാവിനെ തളയ്ക്കുന്നൊരു വിഷമജ്വരത്തിന്റെ വിഷമിറക്കാം. ആമത്തിൽ ആത്മാവിനെ തളയ്ക്കുന്നൊരു വിഷമജ്വരത്തിന്റെ വിഷമിറക്കാം. സ്വൽപ്പം ക്ഷയിക്കാം, തമ്മിൽ സൗഖ്യം നടിക്കാം. സ്വൽപ്പം ക്ഷയിക്കാം, തമ്മിൽ സൗഖ്യം നടിക്കാം. യുവകവി ശ്രീ വിനോദ് പൂവക്കോട് രചിച്ച കാട്ടുപൂവ് എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. കാട്ടുപൂവ്. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ല പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ല് പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പ് മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ. കൃഷ്ണ തുളസി കതിർത്തുമ്പ് മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ. പൂജിക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. പൂജയ്ക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണ് ഞാൻ. മണമില്ല മധുവില്ല പൂജയ്ക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണ് ഞാൻ. വിടരും മുൻപേ പൊഴിയുന്ന ഇതളുള്ള താനേ വളർന്നൊരു കാട്ടുപൂവാണ് ഞാൻ. ഇഷ്ടമാണെന്നൊന്നും ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുന്നിലെത്തിടുമ്പോൾ. ഇഷ്ടമാണെന്നൊന്നും ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുന്നിലെത്തിടുമ്പോൾ. നിന്റെ കൊലുസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു. ഇഷ്ടമാണെന്നൊന്നും ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുന്നിലെത്തിടുമ്പോൾ. നിന്റെ കൊലുസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു. ഒന്നും അറിയാതെ പറയാതെ പോയിടുന്നു. ഒന്നും അറിയാതെ പറയാതെ പോയിടുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ
വ്യർത്ഥമായി പോകുമെൻ ജീവിതം. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. വിടരും മുൻപേ പൊഴിയുന്ന ഇതളുള്ള പൂജക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. നന്ദി. Good morning, everyone. Here I am going to recite a poem, The Daffodils, written by William Wordsworth. The Daffodils. I wandered lonely as a cloud that floats soon high over vales and hills, when all at once I saw a crowd, a host of golden daffodils, beside the lake, beneath the trees, fluttering and dancing in the breeze, continuous as the stars that shine and twinkle in the Milky Way. They stretched in a renting line along the margin of a bay. 10,000 saw at a glance, tossing their heads in sprightly dance. The waves beside them but danced, but they outdid the sparkling waves in glee. A poet could not but be gay in such a jocund company. I gazed and gazed, but little thought what was the show to me had brought. For off when on my couch I lie, in vacant or in pensive mood, the flash upon that inward eye, which is the bliss of solitude. Then my heart with pleasure fills and dances with the daffodils. Thank you. The New Colossus by Emma Lascelles. Not like the brazen giant of Greek fame, with conquering limbs astride from land to land. Here, at our sea washed, sunset gates shall stand a mighty woman with a torch, whose flame is the imprisoned lightning, and her name, Mother of Exiles. From a beacon hand glows wild-wide welcome. Her mild eyes command the air-bridged harbor with twin cities frame. Keep ancient lands, your storied pomp, cries she with silent lips. Give me your tired, your poor, your huddled masses yearning to breathe free the richer refuse of your teeming shoes. Send these, the homeless, the tempest toast to me. I lift my lamp beside the golden door. வணக்கம். கவிதை தலைப்பு ஏழை தாயின் அழுகை குரல். எழுதியவர் அண்ணாமலை.
பனிக்குடத்தில் உன்னை சுமந்தேன், தனிமை கடலில் என்னை தவிக்க விட்டாய். உதிரம் உறிந்து உன்னை அள்ளித்தேன், என் உதிரம் சுண்ட உதறிச் சென்றாய். கட்டுச்சோறு கட்டி கல்வி கற்க நீ போக, நான் கால்வயிறு கஞ்சியோடு கழனியிலே கஷ்டப்பட்டேன். கல்லூரி நீ போக, நான் காணலிலே கல்லுடைத்து காசு பணம் சேர்த்து வைத்தேன். அவளொருத்தி வந்த பின்னே அவ பேச்சை கேட்டு அன்னை நான் திண்ணையிலே அனாதையாய் தனிமைப்பட்டேன். பாலூட்டி வளர்த்த உன்னை பரிதவிக்க விட்டுவிட்டாய். பாசம் காட்டி வளர்த்த என்னை பணம் கட்டி விடுதிக்கு அனுப்பிவிட்டாய். பேரன் பேத்தி பார்க்காமல் நான் பேதலித்து போனேனோ, பேரு கூட சொல்ல தெரியாமல் எனக்கு பேரே தெரியவில்லை. கண்ணுழல் தான் கட்டிப்பிடித்து நான் கண்மூடி போகையிலே காலனவன் கால் பிடித்து இடுகாடு போவேனோ. ஒற்றை மகன் உடன் இருக்க உயில் எழுதி கொடுத்தேன். தள்ளி வைத்து பார்த்தாலோ கொல்லி மட்டும் வச்சு போனாய். தேவனவன் திருவடியில் தேம்பி அழுதாலும் திரும்பி நான் வரமாட்டேன். திருந்தி வாழ் திருமகனே. இங்கே மொழி, இனம், ஜாதி பேதம் அனைத்தும் வேறையாக இருந்தாலும் அம்மா அப்பா பாசம் என்பது ஒன்றுதான். புரிந்து கொள் திருமகனே. அன்பிற்கினியவர்களே, இங்கே நீங்கள் முதியோர் இல்லங்களுக்கு பொன் கொடுங்கள், பொருள் கொடுங்கள், எதை வேண்டுமானாலும் கொடுங்கள். ஆனால் உங்களை ஈன்ற பெற்றோர்களை மட்டும் கொடுத்து விடாதீர்கள். நன்றி, வணக்கம். എല്ലാവർക്കും നമസ്കാരം. ദുരമൂത്ത മനുഷ്യൻ്റെ ചെയ്തികളിൽ മനംനൊന്ത് സ്വയമര്യാദ പ്രതികരിക്കുന്ന ഭൂമിയുടെ ഒരു കവിത. ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ പക. ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മലവെളുത്തു, തിരമുത്തമിട്ടൊരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. ദുരമൂത്തു നമ്മൾക്കു പുഴ കറുത്തു, ചതിമൂത്തു നമ്മൾക്കു മലവെളുത്തു, തിരമുത്തമിട്ടൊരു കരിമണൽ തീരത്തു വരയിട്ടു നമ്മൾ പൊതിഞ്ഞെടുത്തു. പകയുണ്ട് ഭൂമിക്കു പുഴകൾക്കു മലകൾക്കു പുക തിന്ന കടലിലും ദേഷ്യമുണ്ട്. പകയുണ്ട് ഭൂമിക്കു പുഴകൾക്കു മലകൾക്കു പുക തിന്ന കടലിനും ദേഷ്യമുണ്ട്. മാനത്തു നോക്കു കറുത്തിരിക്കുന്നു കാർമേഘമല്ല കരിമ്പുക ചുരുളുകൾ. പൂക്കളെ നോക്കു വെളുത്തിരിക്കുന്നു പിച്ചിയെല്ലാ വിഷം തിന്ന തെച്ചി. കാറ്റിനെയൊന്നു മണത്തു നോക്കൂ, മണം ഗന്ധകപ്പാല പൂത്തുലയുന്ന മാതക. പൊക്കുവയിലെത്തുന്നിരുന്നു നോക്കൂ, പുറം തോലറ്റിറങ്ങുന്നതഗ്നിസർപ്പം. മഴയേറ്റു മുറ്റത്തിറങ്ങി നിൽക്കൂ, മരണമൊരു തുള്ളിയായണു പ്രഹരമായി. ഉപ്പു കല്ലൊന്നെടുത്തുപ്പു നോക്കൂ, കടൽ കണ്ണീരിനുപ്പിഞ്ചവർ പിറക്കൂ. രാസതീർത്ഥം കുടിച്ചാമാശയം വീർത്ത മാത്രാവബോധം മറന്ന പെൺകുട്ടികൾ. രാത്രികൾ പോലെ കറുത്ത തുമ്പപ്പൂ, രോഗമില്ലാതുണങ്ങുന്ന വാകകൾ. പകയുണ്ട് ഭൂമിക്കു പുഴകൾക്കു മലകൾക്കു പുക തിന്ന കടലിലും ദേഷ്യമുണ്ട്. പകയുണ്ട് ഭൂമിക്കു പുഴകൾക്കു മലകൾക്കു പുക തിന്ന കടലിനും ദേഷ്യമുണ്ട്. ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ ഓണം എന്ന കവിത. ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവനേരിൻ്റെ നിലവാണിതോണം. ഓർക്കുവാൻ എന്തെങ്കിലും വേണമെന്നുള്ള വാക്കിൻ്റെ നിറവാണിതോണം. ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവനേരിൻ്റെ നിറവാണിതോണം. ഇല്ലായ്മ കൊല്ലാത്ത യൗവനങ്ങൾ, മുറ്റത്തെ
ഹൃദയങ്ങൾ ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. മഞ്ഞനൽ കതിർ ചാഞ്ഞുലഞ്ഞ പാടം, മാവൂ മണക്കും നനുത്ത ബാല്യം, കൊച്ചൂടു വഴികളിൽ പൂക്കൾക്കു വളയിട്ടു കൊച്ചു കൈത്താളം പിടിക്കുന്ന കൂട്ടുകാർ, ഊഞ്ഞാലുയർന്നുയർന്നാകാശസീമയിൽ മാവില കടിച്ചു കൊണ്ടൊന്നാമനായ നാൾ. ഉച്ചയ്ക്കു സദ്യയ്ക്കു മുൻപു നെയ്യാറിൻ്റെ നെഞ്ചിൽ നീർതെറ്റി കുളിക്കുറുമ്പോണം, ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. അച്ഛൻ ഉടുപ്പിച്ച കൊച്ചു മഞ്ഞക്കോടി ചുറ്റി കിളിത്തട്ടുലഞ്ഞ കാലം, അത്തമിട്ടത്തം മുതൽ 10 സ്വപ്നത്തിലെത്തും നിലാവിൻ ചിരിച്ചന്തമോണം. മുത്തച്ഛനും മുല്ലവള്ളിയും സ്വപ്നത്തിൽ മുട്ടി വിളിക്കുന്നൊരു ത്രാടരാത്രികൾ, ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. പൂക്കളും തേനും പഴങ്കണിച്ചന്തവും കാട്ടി കൊതിപ്പിച്ചു സസ്യജാലം, പാറിപ്പറന്നും ചിലമ്പി കുറുമ്പുകൾ കാട്ടി ചിരിപ്പിച്ചു പക്ഷിജാലം. കുന്നിളം ചൂടിൻ്റെ തൂവാല തുന്നി പ്രഭാതം പതുക്കെ പുറന്തലോടി, കോലാഹലങ്ങളിൽ കോലായിലെ കളിപ്പന്തിൻ്റെ താളവും കവടിയോടി. പൂവിന്നു പൂവിന്നു പൂവു തേടി തൊടിയിലാടി പറന്നു കുറുമ്പി കുരുന്നുകൾ, പപ്പടം പൊടിയുന്ന മണവുമുപ്പേരികൾ പൊട്ടിത്തിളയ്ക്കുന്നടുക്കളത്തൊടികളിൽ, ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. എന്നും ചിരിക്കാത്തൊരമ്മ തൻ ചുണ്ടിൽ വന്നെന്നോ പിറക്കും സ്മിതത്തുമ്പയോണം, എന്നും ചിരിക്കാത്തൊരമ്മ തൻ ചുണ്ടിൽ വന്നെന്നോ പിറക്കും സ്മിതത്തുമ്പയോണം. എന്നെങ്കിലും പൂക്കുമെന്നോർത്തു കാലം അന്നെന്നോ വിതച്ചോരു നന്മയോണം, ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. ഓർമ്മയിലെ ഓണം വിളിക്കുന്നു പിന്നെയും, ഓർമ്മയിലെ ഓണം വിളിക്കുന്നു പിന്നെയും. പൂക്കൾ വിളിച്ചില്ല, പാടം വിളിച്ചില്ല, ഊഞ്ഞാലുമില്ല, കിളിത്തട്ടുമില്ല, ഇലയിട്ടു മധുരം വിളമ്പിയില്ല. എങ്കിലും ഓർമ്മയിലെ ഓണം വിളിക്കുന്നു പിന്നെയും, ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. നന്ദി. Good morning, judges and my dear friends. Today, I'm going to recite the poem The Forsaken Merman, written by Matthew Arnold, the great British poet and cultural critic. The poem is in the form of a monologue delivered by the legendary creature Merman. Here, the merman grieves for his human wife, who, after hearing the church bells at Easter, leaves them to live in land and never returned. The poem is suffused with the feelings of loss and melancholy. Now, let's listen to the poem. Come, dear children, let's away, down and away below. Now, my brothers call from the way. Now, the great winds shoreward blow. Now, the salt tides seaward flow. Now, the wild white horses play, champ and cheer and toast in the spring. Children dear, let's away, this way, this way. Call her once before you go. Call once yet, in a voice that she will know. Margaret, Margaret. Children's voices should be clear. Call once more to a mother's ear. Children's voices
wild with pain. Surely she will come again. Call her once and come away. This way, this way. Mother dear, we cannot stay. The wild white horses foam and fret. Margaret, Margaret. Come, dear children, come away down. Call no more. One last look at the white walled town and the little grey church on the windy shore. Then come down. She will not come, though you call all day. Come away, come away. Children dear, was it yesterday that she went away? Once she sat with you and me on a red gold throne in the heart of the sea, and the youngest sat on her knee. She combed its bright hair and she tended it well. When down swung the sound of a far-off bell, she sighed. She looked up to the clear green sea. She said, I must go to my kings for prayer in the little grey church on the shore today. It will be Easter time in the world. Ah me, and I lost my poor soul, merman, here with thee. I say, go up, dear heart, through the waves, say that prayer, and come back to the sea kind waves. She smiled. She went up through the surf in the bay. Children dear, was it yesterday? Down, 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 down to the depths of the sea. She sits at her wheel in the humming town, singing most joyfully. Hark, what she sings! Oh joy for the humming stream and the child with its toy, for the priest and the bell and the holy well, for the weaver's pond and the blessed light of the sun. And so she sings her fill, singing most joyfully, till the spindle drops from her hand and the whizzing wheel stands still. She steals to the window and looks at the sand, and over the sand at the sea, and her eyes are set in a state, and anon there breaks a high, and anon there drops a tear from a sorrow clouded eye, and a heart sorrow laden, a long, long sigh from the cold, strange eyes of a little mermaiden and the gleams of her golden hair. Come away, children, come down. The hoarse winds blows coldly, lights shine in the town. She will start from her slumber when gust shakes the door. She will hear the winds howling, will hear the waves roar. We shall see, while above us the waves roar and drill, a ceiling of amber, a pavement of pearls singing. Here came a mountain, but faithless was she, and alone dwell forever the kings of the sea. But children, at midnight, when soft the winds blow, when clear falls the moonlight, when spring tides are low, when sweet airs come seaward from heath starred with broom, and high rocks throw mildly on the blanched sands agloom. Up the still glistening beaches, up the creeks we will hide, over the banks of a bright seaweed, the ebb tides leaves dry. We will gaze from the sandhills at the white sleeping town, at the church on the hillside, and then come back down singing. There dwells a London, but cruel is she left lonely forever the kings of the sea, the kings of the sea. Thank you. പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കടയുടെ സൂര്യകാന്തി നോവൽ. പാതി വിരിഞ്ഞൊരു പൂമൊട്ടു ഞാൻ, എൻ്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞുപോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങിഞ്ഞെരിഞ്ഞെൻ്റെ ഓരോ ദളവും പൊഴിഞ്ഞുപോയി. സൂര്യകാന്തി പൂവ ഞാനെന്നുമെൻ്റെ
കിളികൾ പാറിടുന്നു. പാതി വിരിഞ്ഞൊരു പൂമൊട്ടു ഞാൻ, എന്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെന്റെ ഓരോ ദളവും കൊഴിഞ്ഞുപോയി. കരിന്തേളുകൾ മുത്തി മുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമുട്ടുകൾ. കനിവുള്ള കർക്കിട കരിമഴയ്ക്കൊപ്പമായി കരയാൻ ജനിച്ചതോ പെൺമുട്ടുകൾ. പെണ്ണ് പിഴച്ചതാണില്ലവൾക്കില്ല മാനാഭിമാനങ്ങൾ മാനനഷ്ടം. പന്നിയെ പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു ചൊർദിൽ മണക്കും പ്രഭാത സദ്യ. ഇരകൾക്കു പിറകെ കുതിക്കുന്ന പട്ടികൾ പതിവായി കുരച്ചു പേയാടുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമ തിരമത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമ തിരമത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ. പതയുന്ന പരിഹാസലഹരികൾക്കൊപ്പമാ പതിവുള്ള പലഹാര വർത്തമാനങ്ങൾ. ഇടയിൽ സഹതാപങ്ങൾ ഇടിവെട്ടുകൾ, ഇതിൽ മുറിയുന്ന ഹൃദയങ്ങൾ ആരു കണ്ടു? പെണ്ണിനു ഹൃദയമില്ല, മനസ്സില്ല, മനസ്സിന്റെ ഉള്ളിൽ കിനാക്കളിൽ ഒന്നുമില്ല. ഉള്ളതോ ഉന്തി നിൽക്കും മാംസഭംഗികൾ, ഉന്മാദനിന്നോന്നതങ്ങൾ തൻ കാന്തികൾ. അമ്മയില്ല, പെങ്ങളില്ല, പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ട കാലങ്ങളിൽ. അമ്മയില്ല, പെങ്ങളില്ല, പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ട കാലങ്ങളിൽ. ഉള്ളതോ കൊത്തിക്കടിച്ചു കീറാനുള്ള പച്ചമാംസത്തുണിക്കെട്ടുകൾ ചന്തകൾ. ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും, അണ്ഡമാകാതെ അறம் വന്നു പോകട്ടെ അന്ധകാമാന്തരി കശ്മലന്മാർ. ഇത് വെറും നിസ്വയാം പെണ്ണിന്റെ ശാപമാണ്. ഇതു വലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ. അഗ്നിയാണമ്മയാണ് അശ്വമാണെന്നവൾ, അതിരുകൾ അറിയാത്ത സ്നേഹമാണ്. അരുതെന്നവൾ കടാക്ഷം കൊണ്ടു ചൊല്ലിയാൽ എരിയാത്തതായി ഏതു പുരമുണ്ട് ധരണിയിൽ. പെണ്ണിനു കാവലായി മരമുണ്ട്, മലയുണ്ട്, പുളിനങ്ങൾ പുൽകുന്ന പുഴകളുണ്ട്. നഷ്ടങ്ങളൊന്നുമേ നഷ്ടങ്ങളല്ലെന്ന സത്യബോധത്തിന്റെ സാക്ഷ്യമുണ്ട്. പെണ്ണിനു കാവലായി യുഗസംഘശക്തിതൻ സമര സാന്നിധ്യമായി ഞങ്ങളുണ്ട്. പുഴയുണ്ട്, മലയുണ്ട്, കാറ്റുണ്ട്, കടലുണ്ട്, കനിവിന്നു കാവലായി കവിതയുണ്ട്. ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട്. ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, വന്നു നിറയൂ പ്രപഞ്ച സാന്നിധ്യമായി ശക്തിയായി. നന്ദി. அவையோருக்கு வணக்கம். கவியரசர் கண்ணதாசன் இயற்றிய சுதந்திரம் என்ன என்ற கவிதையை நான் இங்கு கூறப்போகிறேன். பாராய் பைங்கிளி பாரத நாட்டில் வீர சுதந்திரம் விளைந்த பயிர்களே, நானும் மனிதன் நாடாழ்வேன் என ஊறு செய்த கொடியினை பாராய். எண்ணும் உரிமை, எழுதும் உரிமை, ஏசும் உரிமை, பேசும் உரிமை, கண்ணும் மனமும் கதவு திறந்து காணும் உரிமை, காட்டும் உரிமை. மூவேளானால் மூடர் தமக்கும்
வாக்கு வழங்கும் மாபேருரிமை. இருக்கும் உரிமை இவை போதாதென எரிக்கும் உரிமை, இனத்தை இனமே அழிக்கும் உரிமை, அனைத்தும் தந்தும் உழைக்கும் உரிமை, உணரா மனிதன் உள்வீட்டுள்ளே உலக நியாயம் பேசிக் கிடக்கும் பேதமையே பாராய். நிதம் தரும் வயலில் நீரோடாவிடில் சுதந்திரம் வந்து சோறு போடுமா? நிதம் தரும் வயலில் நீரோடாவிடில் சுதந்திரம் வந்து சோறு போடுமா? ஒழுங்காலத்தில் உறங்கி விழுந்தால் அறுவடை நாளில் அரிசி தேருமா? ஒழுங்காலத்தில் உறங்கி விழுந்தால் அறுவடை நாளில் அரிசி தேருமா? தத்தன் கடமை தாம் உணராமல் சத்தம் போட்டால் சாப்பாடாகுமா? தத்தன் கடமை தாம் உணராமல் சத்தம் போட்டால் சாப்பாடாகுமா? கட்டு திண்ணையில் கால்கள் மடக்கி கவுளி வெற்றிலை கடித்து குதப்பி சட்டம் பேசி சரித்திரம் பேசி ஜான்சன் முதலாய் ஜவஹர்லால் வரை விமர்சனம் செய்யும் வெள்ளை வேட்டி வேதாந்தத்தில் வேதனை தீருமா? குற்றம் மக்கள் குணத்தில் அன்றி அரசில் இல்லை. குற்றம் மக்கள் குணத்தில் அன்று அரசில் இல்லை. அனைவர் மனம் ஒரு சேராவிடில் உயர்வும் இல்லை. வண்டி மாடுகள் வழியில் பிரிந்தால் வண்டி நடக்கும், வண்டி நடக்கும், மாடுதான் கிடக்கும். வறுமை நாட்டில் வந்தது ஏன்? வறுமை நாட்டில் வந்தது ஏன்? மக்கள் உரிமை திமிரால் உழைக்காததுதான். மக்கள் உரிமை திமிரால் உழைக்காததுதான். ஆழ்கின்றவனை ஆழ விடாமல் போகின்றவனை போக விடாமல் முன்னே ஒருவன் முட்டில் அடித்தும் பின்னே ஒருவன் பிடரி பிடித்தும் ஆழ்கின்றவனை ஆழ விடாமல் போகின்றவனை போக விடாமல் முன்னே ஒருவன் முட்டில் அடித்தும் பின்னே ஒருவன் பிடரி பிடித்தும் ஜனநாயகத்தை சகதியாக்கினால் தொழிலா வளரும், தொல்லையே வளரும். என்ன சுதந்திரம், எதற்கிது வந்தது, என்ன தந்தது? என்ன சுதந்திரம், எதற்கிது வந்தது, என்ன தந்தது? எல்லாம் துயரம் என்று முழைக்கும் இழித்தவாயரும் அல்பர் சல்பர் அத்தனை பேரும் சுதந்திரம் என்பதை சோற்று பானை எண்ணி கிடப்பதை என்னென சொல்ல? அமெரிக்கா, ஆஸ்திரேலியா, ஜப்பான் நாட்டில் தரித்திரம் இல்லை. அமெரிக்கா, ஆஸ்திரேலியா, ஜப்பான் நாட்டில் தரித்திரம் இல்லை. காரணம் அங்கே காலாடாமல் உண்டும் உறங்கும் உளுத்தர்கள் இல்லை. காரணம் அங்கே காலாடாமல் உண்டுறங்கும் உளுத்தர்கள் இல்லை. கள்ளவாணிபம், கடத்தல், பதுக்கல், ஊரை அழித்து உலகிற் போடும் பேர் வழி இல்லை. பெருமை அதுவே. ஜனநாயகமும் சராசரி மனிதன் அலட்சியமதியும் அரசியல்வாதியும் குறையாய் பிறந்து கூரையாய் வளர்ந்து தன் கை கொண்டே தன் கண் தாக்கி தாயக குறையை தலையில் சுமர்ந்து வேற்று நாட்டிலே விற்கும் வீணரும் ஒழுங்கு பெறாத உரிமைகளும் தான் காரணம் இன்றைய கவலை எல்லாம். நாடு முன்னேற நலங்கள் பெருக வேண்டும் என்றால் விதியை ஒன்று செய்வோம். ஜனநாயகத்தை சற்றே நிறுத்தி
சவுக்கை எடுப்போம் தரித்திரம் நீங்கும். சவுக்கை எடுப்போம் தரித்திரம் நீங்கும். நன்றி, வணக்கம். നമസ്കാരം. സ്ത്രീധനം എന്ന കാളകട വിഷത്തിനെതിരെ ശ്രീ ഉദയൻ കൊക്കോടിന്റെ സ്ത്രീധനം എന്ന കവിത. വീണ്ടും ഒരു പെണ്ണിന്റെ കണ്ണീരണിത്താലി കണ്ടത്തിലിറുകി മുറുക്കി. വീണ്ടും ഒരു പെണ്ണിന്റെ കണ്ണീരണിത്താലി കണ്ടത്തിലിറുകി മുറുക്കി. മാംഗല്യമേ നിന്നെ വിൽക്കുവാൻ വയ്ക്കുന്ന കമ്പോളമാകെയും തേങ്ങി. മാംഗല്യമേ നിന്നെ വിൽക്കുവാൻ വയ്ക്കുന്ന കമ്പോളമാകെയും തേങ്ങി.
നമസ്കാരം. ഞാനിവിടെ ആലപിക്കാൻ പോകുന്ന പദ്യം ആരു ഞാനാകണം, രചന ഡോക്ടർ കെ സജി കോഴിക്കോട്. ആരു ഞാനാകണം, ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം. ഉച്ചയ്ക്കു തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടേ തലോടും തണുപ്പാവുക. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം. ഉച്ചയ്ക്കു തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ടു തലോടും തണുപ്പാവുക. ഇറ്റുവെള്ളത്തിനായി കേഴുന്ന ജീവന്റെ നാക്കിലേക്കിറ്റുന്ന നീരാവുക. ആപത്തിലൊറ്റയ്ക്കു നിൽക്കുന്നൊരുത്തൻ്റെ കൂടിക്കരുത്തിൻ്റെ കൂട്ടാവുക. വറ്റി വരണ്ടുവായി കീറിയ മണ്ണിൻ്റെ ഉള്ളം നിറയ്ക്കുന്ന മഴയാവുക. വഴി തെറ്റിയുൾക്കടൽ ഇരുളിൽ കിടക്കുമ്പോൾ തോണിക്കു ദിശതൻ ഇറക്കാവുക. മഴയത്ത് പുസ്തകം നനയാതെ കാക്കുവാൻ വലയുന്ന കുഞ്ഞിനു കുടയാവുക. വഴി തെറ്റിയുൾക്കടൽ ഇരുളിൽ കിടക്കുമ്പോൾ തോണിക്കു ദിശതൻ വിളക്കാവുക. ഉറ്റവരെ ആൾക്കൂട്ടമൊന്നിലായി തിരയുന്ന കരയും കുറിന്നിന്നു താഴാവുക. ആഴക്കടത്തിലെ താഴ്ന്നു താഴും ജീവൻ നുന്നിയുറപ്പിന്റെ ബലമാവുക. ആകെ തണുത്തു വിറയ്ക്കുന്ന വൃദ്ധനു ചൂടിന്റെ രൂമപ്പുതപ്പാവുക. അറിവിന്റെ പാഠങ്ങളൊക്കെയും അരുളുന്ന ഒരു സമക്ഷം കൂപ്പു കയ്യാവുക. നിലത്തെറ്റി വീണ കൂടെ പിറപ്പിന്റെ ലാലിന്റെ നിഴലായി നിഴലാവുക. അച്ഛനും അമ്മയ്ക്കും എപ്പോഴും നീ വളരാതെ ഒരു നല്ല മകനാവുക. അച്ഛനും അമ്മയ്ക്കും എപ്പോഴും ഉണ്ണി വളരാതെ ഒരു നല്ല മകനാവുക. ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം. ഉച്ചയ്ക്കു തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ട് തലോടും തണുപ്പാവുക. നന്ദി.